എന്തിരിപ്പാ കുട്ടിയേത്, ഇന്നലെ രാത്രി മുഴുവൻ ഒരുപോലെ കണ്ണടച്ചോ നീ? എല്ലാം ഈശ്വരൻ നേരാക്കി തരും മോളെ. അപ്പൊ വന്നില്ലേ ഇതുവരെ? അവ രാമനാൻ സാറിനെ കണ്ടിട്ട് രാത്രി തന്നെ വന്നല്ലോ. ഇത്തിരി ഇരുട്ടിട്ടാ വന്നത്, പിന്നെ തന്നെ കിടന്ന് ഉറങ്ങി, ഉണങ്ങിട്ടില്ല. മുത്തച്ഛി കോലി പോയിട്ട് ഇപ്പൊ വരാം. എന്റെ മോള് സങ്കടപ്പെടുന്നു വേണ്ട കേട്ടോ. ദാ ചായ കുടി. എന്നോട് ഇത് വേണ്ടായിരുന്നു. ഞാൻ ഒത്തിരി കരഞ്ഞു, എല്ലാരും ഉപേക്ഷിച്ചല്ലേ അപ്പു ഞാൻ വന്നേ. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? സോറി മോളെ, മനഃപൂർവ്വം നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പോയതൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. എന്ത് അത്ഭുതം പറയാ? അതിനു മുമ്പ് നിന്റെ പരിഭവം ഒന്ന് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം. രാമനാഥ സാറിന് കൊടുത്ത വാക്ക് തൽക്കാലം കാശിക്ക് പോട്ടെ. ഇല്ല, ഈശ്വരൻ ഇവിടെ കൊല നടക്കും. ഇതുവഴി പോയാ കാണും. അയ്യോ, അതുവഴി പോകണ്ടേ, ഇങ്ങോട്ട് പോ, കട്ടിലടി കേറിക്കോ. എനക്കെന്താടാ ഒരു സിനിമാ സ്കോപ്പ് ചിരി. രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ, അപ്പൊ ഇവിടെ ഒന്ന് കേറിയിട്ട് പോവാന്ന് വരും. ആറ്റുവാക്കാര് അത്ര നല്ലവരായതുകൊണ്ട് ഒരു ടെൻഷൻ. രാത്രി പ്രശ്നം ഒന്നും, എന്ത് പ്രശ്നം? ഞാൻ ഇവിടെ കിടന്നു, അവള് മോളി കിടന്നു, അല്ല അകത്ത് കിടന്നു. അതല്ലടാ മരക്കഴി, ആ ആന്റണി സംഘവും ഒന്നും വല്ല കുഴപ്പമുണ്ടാക്കിയെന്ന് ചോദിച്ചാ. നീ അവളോട് കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ അവളോട് പറയാം. എവിടെ അവള്? എവിടെ അവള്? നേരത്തെ പറഞ്ഞു തൊലച്ചൂടെ. ഒരു പെണ്ണ് വന്ന് കയറിയപ്പോ നിനക്ക് തലയ്ക്ക് വട്ടായ വട്ടായ? എനിക്കും അങ്ങനെ തോന്നുന്ന, ആകപ്പാടെ ഒരു പരിഭ്രാന്തി, വെറുതെ ചിരിക്കാനും കരയാനും അങ്ങോട്ട് തോന്നുന്നു. ഇതിനാണ് സാർ വട്ടെന്ന് പറയാ. ഇതിനും വട്ടെന്ന് പറയാറുണ്ട്. നിനക്കെന്താ കോങ്കണ്ണുണ്ടോ? ദൈവമേ, സാറിന് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് കോങ്കണ്ണും വരുന്നുണ്ട്. കംപ്ലീറ്റ് പ്രോബ്ലം സാർ. ആ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടായാലും രാവിലെ തന്നെ പെങ്കൊച്ചിനെ കൊണ്ട് വീട്ടിലാക്കി. അയ്യോ ഒന്നുമില്ല, വെറുതെ. പെണ്ണ് കട്ടിലടിക്കണം എന്ന് വിഷമിക്കുന്നുണ്ടാവല്ലേ? അതെ. സാറെന്താ പറഞ്ഞേ? ഒന്നാമത് നീ അവളെ വളച്ച് വളച്ച് ഒരു പരുവത്തിലാക്കി. കട്ടിലടിക്കിടന്ന് ഇനിയും വളഞ്ഞ അരിവാള് പോലെയാ, ഒരു ഭംഗി ഉണ്ടാവില്ല. കാണാം, എന്നിട്ട് പോവാൻ പറയണ അവളോട്. ഇറങ്ങി പോരെ, കണ്ടുപിടിച്ച് ഉണ്ടാക്കിട്ട് എന്നെ ഒന്ന് വിളിക്കണം. എടോ മൈഗുണാപ്പ, ഞാൻ പറയുന്നൊന്ന് അങ്ങോട്ട് കേൾക്ക്. എക്സൈസ് നിയമപ്രകാരം പള്ളിക്കൂടവും ബാറും തമ്മിൽ 200 മീറ്റർ അകലം വേണോന്നാ? ആ നിയമം പാലിച്ചേ പറ്റൂ. അപ്പോ ബാറിരിക്കുന്ന പുതിയ 10 കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നാണോ? എടോ പുതിയ കെട്ടിടം പൊളിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ? ബാറല്ല നമ്മൾ പൊളിക്കുന്നത്, ബാറിനടുത്തുള്ള സ്കൂള് പൊളിച്ചടക്കാൻ ഓർഡർ ഇട്ടിരിക്കാൻ ഞാൻ. അതിന് വകുപ്പ് ഞാൻ വേറെ കണ്ടുപിടിച്ചു. എക്സൈസും വിദ്യാഭ്യാസം ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ മന്ത്രിയെ ഞാൻ. താൻ എന്നെ നിയമം പഠിപ്പിക്കണ്ട. അതെ, കമ്മീഷൻ ഇപ്പൊ എത്തു സാർ. ഓ, നീ ആ സ്റ്റേറ്റ് കാർ എടുത്തുകൊണ്ട് പോയിട്ട് 50 കുപ്പി മിനർ വാട്ടർ വാങ്ങി മണിയമ്മയ്ക്ക് കൊണ്ടുകൊടുക്ക്. എന്റെ ഭാര്യ മണിയമ്മ മിനർ വാട്ടറിലാ കുളിക്കണേ, പക്ഷെ കളർ വയ്ക്കണല്ലേ. മണിയമ്മ ചേച്ചിക്ക് 50 കുപ്പി ഉണ്ട്, എന്താ കാണാ, നല്ല തടിയല്ലേ. അത് മതിയടോ, അവള് കുളി തുടങ്ങിയത് തന്നെ ഞാൻ മന്ത്രിയായ ശേഷ. ആ പിന്നെ അവനിപ്പം എത്തും ആ കമ്മീഷണർ. 10 ലക്ഷം പോരാ, ഇനി ഇത്തിരി കൂടുതൽ വേണമെന്ന് പറഞ്ഞാലും താരങ്ങ് സമ്മതിച്ചേക്കണം.
അയാള് മനസ്സ് വെച്ചാലേ തന്റെ ചേട്ടനെ പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. സല്യൂട്ട് ഒന്നും വേണ്ട കമ്മീഷണറെ, ആര് കാണാനാ? ഇതാ ഇങ്ങോട്ട് ഇരുന്നേൻ. വേണ്ട സർ, പ്രോട്ടോകോൾ ഒന്നും നോക്കണ്ട രാമനാഥാ. പ്രോട്ടോകോൾ അല്ല സർ, പ്രോട്ടോകോൾ. എന്തായാലും പ്രോണ്ടല്ലോ, നമ്മളിപ്പോ സുഹൃത്തുക്കളാണോ? ഞാൻ മന്ത്രിയായത് എന്റെ തെറ്റാണോ? അല്ല സർ, ജനങ്ങളുടെ തെറ്റാണ്. തമാശ. എന്നെ വിളിപ്പിച്ച കാര്യം പറ സർ. പറയാം, ഇതാരാണെന്നറിയോ? ഇയാളെ നമ്മുടെ വിഷമദ്യ ദുരന്ത കേസിലെ ഒന്നാം പ്രതി പൊന്നച്ചന്റെ അനിയനല്ലേ? എനിക്കറിയാം സർ, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതിന്റെ പാടെ ഇപ്പോഴും ഇയാളെ ദേഹത്തുണ്ടാവും അല്ലേടോ? അതെ, ചോദ്യം ചെയ്തപ്പോ ഞാൻ ഒന്ന് രണ്ട് കള്ളം പറഞ്ഞു. പോലീസ് എന്ന് പറഞ്ഞാൽ കള്ളം പറയുന്നവരെ തല്ലാനുള്ളവരാ അല്ലേ കമ്മീഷണറെ? പിന്നെ ഞാനൊരു റെക്കമെൻഡേഷന് വേണ്ടിയാ വിളിപ്പിച്ചത്. പൊന്നച്ചനെതിരെയുള്ള കുറ്റപത്രം മറ്റന്നാളെ കോടതിയിൽ സമർപ്പിക്കുന്നെന്ന് കേട്ടു. അയാൾക്ക് കൊലക്കയർ വരെ കിട്ടാവുന്ന തരത്തിൽ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ഞാൻ ഈ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ദൈവം തമ്മരം വിചാരിച്ചാൽ പോലും പൊന്നച്ചനെ ശിക്ഷയെന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല സർ. പറ്റണം, അതിനാ കമ്മീഷണർ വിളിപ്പിച്ച്. കമ്മീഷണറും ഞാനും അവറാച്ചനും നമ്മുടെ പാർട്ടിയൊക്കെ ഒരേ ഗ്രൂപ്പാണെന്ന് ഞാൻ ഇന്നലെ അറിഞ്ഞ്. മനസ്സിലായോ? ആ അവറാച്ചന്റെ 100 ഏക്കർ ഏലത്തോട്ടം. ഉള്ള കാര്യം നേരെ പറയാലോ, കമ്മീഷണർക്ക് വീണ്ടും കാശുണ്ടാക്കാനുള്ള ഒരു തന്ത്രം പറയാനാ വിളിപ്പിച്ചേ. ഞാൻ എന്ത് തന്ത്രം പയറ്റിയാലും ശിക്ഷ വിധിക്കുന്നത് കോടതിയല്ലേ സർ. കോടതിയൊക്കെ രാമനാഥന്റെ പേനയുടെ മുമ്പിൽ പുഴുക്കളാ, അതൊക്കെ എനിക്കറിയാം. കൂടുതലൊന്നും പറയുന്നില്ല, കുറ്റപത്രത്തിൽ പൊന്നച്ചനെ രക്ഷപ്പെടാനുള്ള പഴുതുണ്ടായിരിക്കണം. കമ്മീഷണറെ, പൊന്നച്ചൻ അകത്തായാൽ മദ്യദുരന്തം തീരുന്നു തോന്നുന്നുണ്ടോ? ചുമ്മാതാ ഒരു വൈപ്പിൻ, പിന്നെ പുനലൂര്, കല്ലുവാതിക്കൽ, കല്ലമ്പലം, അതിങ്ങനെ മനുഷ്യ ചങ്ങല പോലെ നീളും. 15 പേരെ കൊന്നൊരു പൊന്നച്ചൻ പോയാൽ 100 പേരെ വിഷം കൊടുത്തു കൊല്ലാൻ മറ്റൊരു പൊന്നച്ചൻ വരും. വന്നില്ലെങ്കിൽ സാറിനെ പോലുള്ളവര് വരുത്തും. വരുത്താതിരിക്കാൻ പറ്റുമോ അനിയ? നിലനിൽക്കണ്ടേ? സത്യത്തിൽ ഇവിടെ ശിക്ഷിക്കേണ്ടത് പൊന്നച്ചന്മാരെ അല്ല സർ, അവരെ സൃഷ്ടിക്കുന്ന ഗുണശേഖരന്മാരെയാണ്. അവരിൽ നിന്ന് കോടികൾ കൈക്കൂലി വാങ്ങുകയും ധൂർത്തടിക്കുകയും മണിമന്ദിരങ്ങൾ പണിയുകയും ചെയ്യുന്ന നിങ്ങൾ രാജാവായിരുന്നു കൊണ്ട് തന്നെ പ്രജകൾക്ക് വിഷവീര്യം വിളമ്പാൻ കൂട്ടുനിൽക്കുന്നു. ഇതെല്ലാം അറിയുന്ന പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾക്ക് വീണ്ടും വോട്ട് ചെയ്യുന്നു. എല്ലാം മനസ്സിലാക്കുന്ന പാവപ്പെട്ട നിയമപാലകർ നിങ്ങൾക്ക് വീണ്ടും സല്യൂട്ട് ചെയ്യുന്നു. നമ്മുടെ മഹത്തായ ജനാധിപത്യത്തിന്റെ ഈ കറുത്ത ഭാഗത്താണ് സർ രാമനാഥൻ. പൊന്നച്ചന്റെ കുറ്റപത്രത്തിൽ വെള്ളം ചേർക്കാൻ ഞാൻ തയ്യാർ, പക്ഷേ അതിനുമുമ്പ് എനിക്ക് ഇയാളോടൊന്ന് സംസാരിക്കണം. ആയിക്കോട്ടെ, പക്ഷെ സഹായിക്കണം, നമുക്ക് രണ്ടുപേർക്കും ഗുണമുള്ള കാര്യല്ലേ. പൊന്നച്ചനെ കേസിൽ നിന്ന് ഉരിയെടുക്കാൻ മന്ത്രി ഗുണശേഖരന്റെ കുടുംബ ഖജനാവിലോട്ടും അയാളുടെ പാർട്ടി ഖജനാവിലോട്ടും എത്ര കൊടുക്കാന്നാടോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? 1 കോടി. സാറിന് 10 ലക്ഷം രൂപ തരണമെന്നാ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പൊന്നച്ചൻ പേരിന് നിന്നാ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റവും സത്യം വിട്ട് പറഞ്ഞതാ സാർ ഈ രണ്ട് മന്ത്രിമാരും. ഒടുവിൽ ഇപ്പൊ പ്രശ്നം വന്നപ്പോ കുറ്റം മുഴുവൻ ഞങ്ങൾക്കായി. 100 കോടിയെങ്കിലും ഞങ്ങളെ കൊണ്ട് അവർ 5 വർഷമായി ഉണ്ടാക്കിയിട്ടുണ്ട് സാർ. അപ്പോ നിങ്ങൾ എത്ര ഉണ്ടാക്കിയിട്ടുണ്ട്? അവർക്ക് കിട്ടിയതിന്റെ 1/10 പോലും ഇല്ല സാർ. ഞങ്ങളെ രക്ഷിക്കണം സാർ. ചേട്ടന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ചേട്ടത്തെയും പിള്ളേരും ആത്മഹത്യ ചെയ്യും. രക്ഷിക്കാം, പക്ഷെ ഒരു ഉറപ്പ് തരണം. എന്തുറപ്പ് വേണേലും തരാം സാർ. ഇനി ഒരു ചില്ലിക്കാശ് പോലും എക്സൈസ് മന്ത്രി ഗുണശേഖരനോ അയാളുടെ ചീഞ്ഞു നാറിയ പാർട്ടിക്കോ കൊടുത്തു പോരുത് സാർ. മേലിൽ ഈ പണി ചെയ്യില്ല എന്ന് സത്യം ചെയ്യണം. എടോ, ഇങ്ങനെ കൊലച്ചോറുണ്ടാ തന്റെ വരാൻ പോകുന്ന തലമുറയ്ക്ക് പോലും ഗതി കിട്ടുകയല്ല. പിന്നെ നിങ്ങളുടെ വിഷമദ്യം കഴിച്ച് മരിച്ചുപോയ ഒരു 15 പാവപ്പെട്ട തൊഴിലാളികളുണ്ടല്ലോ, അവരുടെ കുടുംബത്തിന് 1.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കണം. 2 നഷ്ടപ്പെട്ട 8 പേരുണ്ട്, അവർക്ക് 3 ലക്ഷം രൂപ വീതം കൊടുക്കണം. പറ്റുമോ സാർ? അത് പറ്റില്ല, പറ എനിക്ക് വേറെ പണിയുണ്ട്. കൊടുക്കാം സാർ, നാളെ തന്നെ വേണം. എൻ്റെ ആളെ തൻ്റെ കൂടെ വരും. പിന്നെ താൻ എനിക്ക് തരാമെന്ന് പറഞ്ഞ 10 ലക്ഷം രൂപയും അയാളുടെ തന്നെ കൊടുത്താൽ മതി. തൻ്റെ ചേട്ടന് ജാമ്യം കിട്ടിയിരിക്കും. ഞാനാ പറയുന്നത്, ഈ ഉപകാരം ഒരിക്കലും ഞങ്ങൾ മറക്കില്ല സാർ. മറന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പൊ പറഞ്ഞതൊന്നും മറക്കരുത്. നാളെ തന്നെ പറഞ്ഞ രൂപ കൊടുത്തിരിക്കണം, മറ്റാരും ഇവരെ അറിയാനും പാടില്ല. മന്ത്രിയോട് എന്നെ പറ്റി 10 ചീത്ത പറഞ്ഞിട്ട് സംഭവിക്കോ സാർ. ഇംഗ്ലീഷ് പേപ്പറാ എന്തായാലും കുന്തം കാണ്ടാമൃഗത്തിനോട് എന്ത് പറഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. മന്ത്രി എന്നെ വിളിച്ചെടുത്ത് കളിയാക്കിയായിരുന്നല്ലേ. ഞാൻ പറയണ കേക്ക്, താനുമായിട്ട് 1 കോളിനും ഞാനില്ല. കേസി നൂരാൻ വേറെ വഴി നോക്കിക്കോളാം. കാണിച്ച കാശ് കൂടുതലാണെങ്കിൽ ചോദിച്ചാ പോരായിരുന്നോ? എന്റെ 1 കോടി രൂപയാ കളഞ്ഞേ. ഇങ്ങനെ 1 കോടിയും 2 കോടിയൊക്കെ കൈക്കൂലി മേടിക്കുന്നത് മോശമല്ലേ മിനിസ്റ്ററെ? പണ്ട് കോടിയും മോന്തായും ഇല്ലാത്തൊരു ചെട്ടക്കുടലില് കട്ടൻ കാപ്പിയും കപ്പലട്ടിയും കഴിച്ച് വിശപ്പടിക്കിരുന്ന ഗുണശേഖരൻ ഇപ്പോ ഇത്രയ്ക്ക് അത്യാഗ്രഹം പാടില്ല.
കമ്മീഷണറെ, പള്ളിക്കെട്ട് ശബരിമലക്ക് വേഷം കെട്ട് വീട്ടിലേക്ക് അവറാച്ചോട് കളിക്കുന്ന പോലെ എന്നോട് കളിച്ചാണ്ടല്ല. തന്റെ തൊപ്പിയല്ല തൊപ്പിയിരിക്കുന്നത്. എന്റെ കൈയുടെ ചൂട് നിനക്ക് ഓർമ്മ ഉണ്ടല്ലോടാ. ഒരു നേരമായി നീ മിനിസ്റ്റർ കളിക്കുന്നു. 15 വർഷം മുമ്പ് 10 തേങ്ങ കെട്ടതിന് കള്ളം കുടശേഖരനെ കുനിച്ചു നിർത്തി ഇടിച്ച കയ്യായത്. ഇപ്പൊ വയനാട്ടിൽ തൊഴിലാളി വർഗത്തിന്റെ പേരും പറഞ്ഞ് നീ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ട് മന്ത്രിയായി. പക്ഷേ രാമനാഥന്റെ ഞരമ്പേ തൊട്ട് കളിച്ചാലുണ്ടല്ലോ, സല്യൂട്ട് ചെയ്യുന്ന ഈ കൈ കൊണ്ട് 2 കരണം അടിച്ചാൻ പൊട്ടിക്കും. എന്ത് കഷ്ടം നോക്ക്. വേണ്ടടി മേരിമേ, നമ്മുടെ മോളും മരുമാനും വന്നിരിക്കുന്നു. കൊന്തയിട്ട് കുരിശും മറപ്പിച്ച് വലത് കാലി ഒപ്പിച്ച് അകത്തോട്ടുണ്ടായി പാലും പഴം കൊടുക്കണി മേരിമേ. ചേരിയിലെ ചെമ്മാന്റെയും ചെരിപ്പൂത്തിയുടെയും കൂടെ കൂത്താട് നടന്നിട്ട് വന്നിരിക്കാൻ നിന്റെ മോള്. പള്ളിമേടെ ചെന്ന് കുറച്ച് ആനാം വെള്ളം മേടിച്ച് തളിച്ചിട്ട് ആറ്റുവാക്കര തറവാട്ടി കയറ്റിയാ മതി. എരണം കെട്ടോള. മര്യാദക്ക് സംസാരിക്കണം. നിങ്ങൾ മാന്യമായിട്ട് പെരുമാറുമെന്ന് രാമനാഥ് സാർ പറഞ്ഞോണ്ടാ ഞാൻ ഡേസ്യം കൊണ്ടുവന്ന്. നീ എന്നെ മര്യാദ ഓടിപ്പിക്കാമെന്നാണ്? ഇല്ലടാ, തെണ്ടി കഴുവരുടെ മോനെ. അപ്പൊ ചപ്പുനൊന്ന് ചെയ്യരുത്, മിണ്ടി പോകരുത് ശാവുമേ. ഇതാണോ ഡേസി മോളെ കെട്ടാൻ പോണ പയ്യൻ? മിടുക്കനാണല്ലോ. സൽമാൻ ഖാന്റെ ലുക്കുണ്ട്, പക്ഷെ പൊക്കും പോരാട്ടല്ലേ. പോവാൻ തന്നെ വന്നത്, ഇവിടെ കയറി പൊറുക്കാനല്ല. പക്ഷെ ഇനി ഞാൻ ഇവിടുന്ന് പോവാണെങ്കിൽ ഡേസ്യം കൊണ്ടേ പോവും. തൊട്ടുപോരുത്. ചേരിത്തെരുവിലെ പാവപ്പെട്ട പിള്ളേരെ കയ്യൂക്ക് തനിക്ക് അറിയില്ല. കൊട്ടാരക്കെട്ടിരുന്ന് ശീമപ്പന്നയുടെ നെയ് സേവിച്ചുണ്ടാക്കിയ തന്റെ പൊണ്ണത്തടി ഉണ്ടല്ലോ, കുത്തി ചോർത്ത് ഞാൻ. നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവൻ അപ്പു. ജയിലിൽ പോകാൻ എനിക്ക് മടിയില്ല. ഇവരൊക്കെ എവിടെ പോയി കിടക്കരുത്. കൊല്ലടാ കൊല്ല. പക്ഷെ എന്നെ കൊന്നിട്ട് മുതലാളിയും ഗുണ്ടകൾ എങ്ങോട്ട് പോകുന്നു എന്ന് എനിക്കറിയണം. നിന്റെ ഒക്കെ കുടലെടുക്കാൻ പറ്റിയ ആണുങ്ങൾ ഇനിയുണ്ടോ ഞങ്ങളുടെ കൂട്ടത്തില്? എന്നതാണ് എന്നതാണ് ഇത്? മോനെ ഓമാർ ഉപദ്രവിച്ചോ? പറഞ്ഞു പറ്റിച്ച് പെണ്ണിനെ കേക്കിലാക്കിയിട്ട് തിണ്ണമെടുക്കാടിക്കുന്നതാണ് ആറ്റുവക്കാരുടെ പാരമ്പര്യം. ഇവന് ഭ്രാന്താണ് മക്കളെ. പിന്നെ മോൻ ഒന്നും ഓർക്കണം, ഇവനൊരപ്പനല്ലേ. പിന്നെ തോമാശ്ലീഹ നേരിട്ട് വന്ന് മാമോസ വെള്ളം ഒഴിച്ച് നസ്രാണിപ്പട്ട തന്നവരാ ഞങ്ങള്. അപ്പൊ അവിടുത്തെ ഒരു മാരക കുഞ്ഞ് കൈവിട്ട് പോകുമ്പോൾ ഏതപ്പനാ മക്കളെ ദണ്ണം വരാത്തത്? അപ്പൊ ഞങ്ങളുടെ കല്യാണം നടത്തി തരാന്ന് രാമനാഥന് വാക്കുകൊടുത്തിട്ട് ഇയാളെപ്പെന്തിനെ വൃത്തിയോട് പറയുന്നേ? മോൻ ക്ഷമിച്ചു കേള. രാമനാഥനോടൊന്നല്ല, എവനോട് ആറ്റുവാക്കാർ വാക്കുകൊടുത്തിട്ടുണ്ടെങ്കിൽ തല പോയാലും അത് പാലിച്ചിരിക്കും. ഞങ്ങൾ നേരും നിറവുള്ളവരാ. മക്കളിപ്പൊ ദേശിനെ വലിയപ്പച്ചനല്ലേ ഈ പറയുന്നേ? Yeah.
തെണ്ടി കഴിവറവെന്ന് എങ്ങനെ അറിഞ്ഞു വന്നതാ? ഇനിയിപ്പോ അതൊന്നും പറഞ്ഞൊരു കാര്യമില്ല, എത്രയും പെട്ടെന്ന് വണ്ടി കയറി തലപ്പെടാൻ നോക്ക്. സാറേ, സാറിനെ പോത്തൻകോട്ടേക്ക് അന്വേഷണത്തിന് അയച്ചത് ഈ തന്തയിലാഴി കാണിക്കാനായിരുന്നു അല്ലേ? സാറേ, ആണുങ്ങളായ നേർക്ക് നേരെ വരണം. ആണും പെണ്ണും കെട്ടവരോടത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാം. പട്ടിയെ തല്ലിയ പല്ലിങ്കരിയും കാണാന്നല്ലേ. എടോ ആറ്റു ആന്റണി, രാമനാഥന്റെ തനി സ്വഭാവം തനിക്ക് അറിയില്ല. എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ പൗത്തനെ പോലെ തടിച്ചു വീർത്ത തന്റെ ഈ പിത്ത തടിയുണ്ടല്ലോ വെട്ടി നുറുക്കും ഞാൻ. കയറി പോടോ. എങ്ങോട്ടാ പോണേ? വീണ്ടും ഒളിച്ചോടാനാ ഭാവല്ലേ? നിന്നെ വെളിയിലോട്ട് ഇറക്കരുതെന്ന് പറഞ്ഞിട്ടാ നിന്റെ തള്ള മൂശേട്ടമേരി പോയത്. മോള് കരയണ്ട, സ്നേഹത്തിന്റെ വില എന്താണെന്ന് ഈ വല്യമ്മച്ചിക്ക് ശരിക്കും അറിയാം. പണ്ട് നിന്റെ വല്യപ്പച്ചൻ വായിക്കാത്ത ചുരുട്ടിയാ എന്നെ വീട്ടിൽ നിന്ന് കടത്തിയത്. അടുക്കളക്കാരി കാണുന്നതിന് മുമ്പ് പോയിക്കോ. സംഭവം ചള അവിടെ വെച്ചോട്ടാ. ഞാനില്ലേ കൂടെ. അതെന്നെ എന്റെ പേടി. അവരെല്ലാരും കൂടി അപ്പുവിനെ ഒരുപാട് അടിച്ചുല്ലേ? ഇനിയും കൂടുതൽ അടിയിട്ടാണ്ടിരിക്കാനാ നമ്മളിപ്പോ ശ്രദ്ധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രേമത്തെ സാക്രിഫൈസ് ചെയ്തതിന്റെ അവസ്ഥ കണ്ടില്ലേ? അയ്യോ പാവം. കണ്ടില്ലേ, ഡെയ്സിയുടെ മനസ്സലിഞ്ഞു. അപ്പൊ ഞാൻ കൊണ്ട് അടിയുടെ മുഴുവൻ കഥ പറഞ്ഞെങ്കിലോ? വാ, നമുക്ക് അകത്തിയാൻ തിരുന്ന് അതെ തിന്ന് തിന്ന് സംസാരിക്കാം. നിന്റെ ഒരു കഥ പറച്ചില് ഉള്ള നേരത്തെ വാ. പോ. ആന്റപ്പനുണ്ടോ മോളെ അകത്ത്? ഇല്ല, വന്നില്ല. എന്നാ അമ്മച്ചി വിളി? അവരെല്ലാം ഷോപ്പിംഗിന് പോയി. നിന്നെ തനിച്ചാക്കി ഇങ്ങനെ പോകാനെന്ന് ഞാൻ പറഞ്ഞാണല്ലോ. നീ എന്തിനാ മോളെ ഞങ്ങൾക്ക് ഇങ്ങനെ മനപ്രയാസം ഉണ്ടാക്കുന്നത്? നമ്മൾ ആറ്റുവാക്കാരെ കുടുംബമെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ? ആ പോട്ടെ പോട്ടെ, എല്ലാം ശരിയാവും.
വന്ന് വന്നേ വെല്ലുപ്പിച്ച് ഭയങ്കര വിശപ്പ്. വാ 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 കണ്ടല്ലേ ആ വേലക്കാരി പിന്നെ ഇവിടെ ഇല്ലേ കല്യാണിയേ ിയേ ഇവിടെ എന്നാ എടുത്തിരിക്ക അവിടെ വീട് വാടി വേണേ. എന്താ സാറേ എന്നാ ഉണ്ടടി കഴിക്കാൻ? അപ്പം ഉണ്ട് പിന്നെ കടലക്കറിയും ഉണ്ട്. അപ്പം എങ്കി അപ്പം രണ്ടെണ്ണം എടുക്ക. രാവിലെ ഉണ്ടാക്കിയതാണെങ്കിൽ ചീത്തയിട്ടുണ്ടാവില്ല. കല്യാണ കൈകൊണ്ട് ഉണ്ടാക്കിയതല്ലേ ചേട്ടാ. കല്യാണി കഴിഞ്ഞ മാസം ഞങ്ങൾ കിട്ടിയ ചികിത്സയ്ക്ക് വേണ്ടിട്ട് അമേരിക്കയ്ക്ക് പോയില്ലേ? അവിടെ ചെന്ന് ചിക്കൻ സൂപ്പ് കഴിക്കുമ്പോഴും മിനിസ്റ്റർ പറയുന്നത് കല്യാണിയുടെ അപ്പത്തെ കുറിച്ചാ. കടലക്കറി എങ്ങനെ ഉണ്ടാച്ചായ? നല്ല രുചി. ആള് നല്ല ചൂടില്ല, സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇനി അഥവാ അറിഞ്ഞില്ലേ നീ കയറി എഴുന്നള്ളിക്കാൻ നിൽക്കുന്നു വേണ്ട. എന്തും ചെറ്റത്തരമാണ് നീ കാണിച്ചത്. നോയിന്റെ മക്കളെ എന്തിനാണ് ആറ്റു അന്നെ വീട്ടിൽ പോയത്? നോക്കിറങ്ങിപ്പോണം. ചോദിച്ച കേട്ടില്ലേ എന്തിനാ ആറ്റുവാക്കാരെ വീട്ടിലേക്ക് കെട്ടിയെടുത്തെന്നും? കാട്ടാന കരിമ്പുംകാട്ടി കയറിയ പോലെ ആയിരുന്നല്ലോടാ പ്രകടനം. എടാ ആണുങ്ങളില്ലാത്ത നേരം നോക്കി വീട്ടിൽ കയറി പെണ്ണുങ്ങളെ പൊക്കിക്കൊണ്ട് പോകുന്നതേ ആണത്തമല്ല. നീ എന്ത് പോക്കരത്തിനും കാണിച്ചാലും രക്ഷപ്പെടുത്താൻ ഞാനൊരു കോന്തൽ ഉണ്ടല്ലോ. ആ ഹുങ്കല്ലടാ കൊച്ചു. അയ്യോ കൊച്ചുകുട്ടനല്ല, എല്ലാം ഇവനാ ചെയ്തത്. നീ മിണ്ടി പോ. അവര് നമ്മളെ പറഞ്ഞു പറ്റിക്കരുന്നില്ല സാറേ. അതുകൊണ്ട് നീ എന്നും ചെയ്തോളല്ലേ. അതിക്രമിച്ച് വീട്ടിൽ കയറുക, പെണ്ണിനെ തട്ടിക്കൊണ്ടു പോരാൻ ശ്രമിക്കുക, സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിയെ ഉദ്രവിക്കുക, കടലച്ചാറ് കണ്ണിക്കൂരി ഒഴിക്കുക, കേസ് ചാർജ് ഏതൊക്കെ വകുപ്പിലാ നീ അകത്താകുന്നറിയോ? പിന്നെ ഞാനല്ല ദൈവം തമ്മിനെ വിചാരിച്ചാലും നിന്നെ ഊരിക്കൊണ്ട് വരാൻ പറ്റില്ല. ഇതിലും ഭേദം അത് തന്നെയാ. അതേടാ ഇപ്പൊ എനിക്കും അതന്നെ തോന്നുന്നേ. നിന്നെ പൊക്കി ആമത്തിലിടാൻ ആ അഡീഷണൽ ഡി ജി പി സംഘം ഇറങ്ങി പുറപ്പെട്ടതാ. അവരുടെ കൈ നിന്നെ കിട്ടിയ നീ പോക്കി ഉണ്ടാവരുന്ന കൊള്ള പന്നി. ചെയ്യാൻ ഞാൻ ആ പെണ്ണുകാരെ ചത്തുകളെ എന്ന് പറഞ്ഞോണ്ടാ, അല്ല നിന്റെ മോന്ത കണ്ടിട്ടൊന്നുമല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ബലത്തിലാണ് നിന്റെ ഈ തോന്നിയാസക്കളെങ്കില് ഇനി മുതൽ അത് വേണ്ട. കമ്മീഷൻ തൊപ്പി നമ്മൾ രണ്ടാളും കൂടെ ഷെയർ ചെയ്യണ്ട, അത് ഞാൻ തന്നെ ചുമന്നോളാം. നീ കാണിക്കുന്ന തെണ്ടിത്തരത്തിൽ ഉള്ള മേലാഫീസർമാരുടെ മീശ്വരത്തിന് മുമ്പിൽ ഓച്ചാനി ചിന്തിക്കാൻ എനിക്ക് വയ്യടാ. രാഷ്ട്രീയത്തിലെ രോമാഞ്ചവും പ്രതീക്ഷയുമായ ഒരു മണ്ഡലം പ്രസിഡന്റിനെ കൊണ്ടാണ് ഈ ചുമടെടുപ്പിക്കണമെന്ന് ഓർക്കണം. പറഞ്ഞിട്ട് എന്താ കാര്യം? കാണിച്ചായ ഒരു കൈ ഒന്ന് തങ്ങി. ഇന്ന് ചുമടെടുക്കുന്നവനാണോ നാളെ ചുക്കാൻ പിടിക്കുന്നത്? അന്നത് എനിക്കും വരാലോ. ഓ നമ്മളൊക്കെ മന്ത്രിയാകുമ്പോഴേക്ക് ഇങ്ങ് കേരളത്തിൽ ഒത്തും. അതെന്താണോ ഈ കൗമീരത്തിനകത്ത് വരെ ഒളിച്ചിരുന്ന് ക്യാമറ പിടിക്കുന്ന പണിയില്ലേ, അതിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ തന്നെ
ഈ സൂട്ട് കേസുമായി വന്ന അബ്കാരി മുതലാളിമാരുടെ ഒരുത്തന്റെ പാന്റിന്റെ മുൻവശം കുറച്ച് കൂടുതൽ വീർത്തിരിപ്പുണ്ടായിരുന്നു എന്നൊരു സംശയം. കോടിയുടെ സഹായം ചെയ്തു കൊടുത്തിരിക്കുന്നേ റവന്യൂ റിക്കവറി ആയി കിസ്ത് കുടിശ്ശേക്ക് ഒരാൾ കേരള സ്റ്റേ നമ്മളെ കൊണ്ട് ആകാവുന്ന കൊച്ചു സഹായം. നീ വെട്ടി കൊണ്ടുപോയി സ്റ്റോറി വെക്ക്. പിന്നെ 2 രൂപ പിന്നെ എങ്ങനെയാ സർക്കാരിന് ശമ്പളം കൊടുക്കാൻ കാശുണ്ടാവുന്നത്?